ஹலோ ஃப்ரெண்ட்ஸ், எல்லாரும் நல்லா இருக்கீங்களா? நான் இன்னைக்கு எங்க நிக்கிறேன்னு உங்களுக்கு தெரியுமா? தமிழ்நாட்டிலே கன்னியாகுமரி ജില്ലയിലെ തൃപ്പരപ്പിലാക്കും. இந்த திருப்பரப்பு அருவி பார்க்கறதுக்கு தான் நான் இன்னைக்கு இங்கே வந்திருக்கிறோம். അയ്യോ, എൻ്റെ തമിഴ് കേട്ട് നിങ്ങൾ ആരും ഓടല്ലേ, ഞാൻ മലയാളത്തിൽ തന്നെ പറയാം. ഹലോ, എല്ലാവർക്കും സുഖമാണല്ലേ? ഞാനിന്നേ തൃപ്പരപ്പ് അരുവി കാണാനാണ് വന്നിട്ടുള്ളത്. എൻ്റെ അടുത്ത് നിന്നും ഈ തൃപ്പരപ്പ് അരുവിയിലേക്ക് വെറും 26 കിലോമീറ്ററേ ഉള്ളൂ. പിന്നെ എന്തു പറയാനാണ്, ഇവിടെ വന്നപ്പോഴേ സ്വർഗം കാണുന്നത് പോലെ എൻ്റെ കണ്ണുകളെ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഈ അരുവി ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അന്നേരം എനിക്ക് തന്നെ ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ്. എനിക്ക് എന്താണെന്ന് അറിയില്ല. ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു, പക്ഷെ ഇന്ന് മഴ കാരണം നമ്മൾ ആദ്യം കാണുന്ന ആ അരുവിയുടെ അവിടെ നിന്ന് ആൾക്കാർ കുളിച്ചുകൊണ്ടിരുന്നത്, ആ മുകളിൽ നിന്ന് വരുന്ന വെള്ളപ്പാച്ചിൽ ഇരുന്നാണ് താഴെ കുളിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ മഴ കാരണം ഇന്നാർക്കും അവിടെ കുളിക്കാൻ അലൗഡല്ല. പിന്നെ ഈ പാർക്കൊക്കെ കണ്ടോ? പാർക്ക്, കുട്ടികൾക്ക് കളിക്കാനൊക്കെ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, വിശ്രമ സ്ഥലങ്ങളുണ്ട്. സ്കൂൾ കുട്ടികൾ ഇന്ന് പിള്ളേരും ഉണ്ടായിരുന്നു, വിനോദസഞ്ചാരത്തിനായി സ്കൂൾ കുട്ടികളും ഉണ്ട്. അപ്പൊ എനിക്കൊരു ആഗ്രഹം തോന്നി. കുട്ടികളുടെ ഈ ഒരു പാർക്ക് കണ്ടപ്പം എനിക്കും ഒന്ന് കയറാനൊന്ന് തോന്നി. പിള്ളേര് ഈ വഴി സഞ്ചരിച്ച് ഇതുവഴിയൊക്കെ മുകളിൽ നിന്ന് ഇറങ്ങി താഴോട്ട് വരുന്ന കണ്ടപ്പോൾ എനിക്കും ഒരു കൊതി തോന്നി. ഞാൻ അവിടെ അടുത്ത് നിന്ന കുട്ടികളോട് ചോദിച്ചു, എനിക്കിത് കയറാൻ പറ്റുമോ എന്ന് ഞാൻ അവരോട് ചോദിച്ചത്. അപ്പൊ അവർ പറഞ്ഞു, അതിനെന്താ ചേച്ചി ഞങ്ങൾ കയറ്റാന്ന്. ഞാൻ എൻ്റെ ആഗ്രഹം ഉണ്ടെങ്കിലും പക്ഷെ മനസ്സിന് നന്നായിട്ട് പേടിയുണ്ടായിരുന്നു കേട്ടോ. ഇതുവഴി കയറി എനിക്ക് നിറങ്ങി വരാനായിട്ട് നന്നായിട്ട് പേടിയായിരുന്നു. താഴെ നിൽക്കുന്ന എല്ലാവരും ശബരിമലയിൽ പോകാൻ മാലയൊക്കെ ഇട്ടിരിക്കുന്ന ആൾക്കാരാ, അയ്യപ്പ ഭക്തന്മാരാ കൂടുതലും അവിടെ ഉണ്ടായിരുന്നത്. അവർ പറഞ്ഞു, പെട്ടെന്ന് വന്നോളും, ഞങ്ങൾ കേച്ച് ചെയ്ത് പിടിച്ചോളാം. അങ്ങനെ ഞാൻ ഒരുവിധം ചിറകി താഴെ ഇറങ്ങിയിട്ടുണ്ട്. എനിക്ക് ചിരി സഹിക്കാൻ വയ്യായിരുന്നു, സത്യം പറയാമല്ലോ. പിന്നെ അങ്ങനെ നല്ലൊരു അനുഭവം തന്നെയാണ്. പിന്നെ ഇതുവഴിയൊക്കെ സഞ്ചരിച്ച് കാണാനായിട്ടാണെങ്കിൽ ഒത്തിരി നല്ല നല്ല സ്ഥലങ്ങൾ തന്നെയാണ് കേട്ടോ. എനിക്ക് ഈ ഒരു പ്രാവശ്യമല്ല കേട്ടോ, ഒരു പ്രാവശ്യം മാത്രമല്ല, ഞാൻ ഇനി വരാൻ പോകുന്നത് ഒത്തിരി പ്രാവശ്യം എനിക്ക് വരണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. ഞാൻ ഇന്ന് ആദ്യമായിട്ട് വരുന്നെങ്കിൽ പോലും എനിക്ക് ഇത് കണ്ട് കൊതി തീർന്നിട്ടില്ല. ഞാൻ കൂടെ വന്ന ആളോട് ഞാൻ പറഞ്ഞു, ഇടയ്ക്കൊക്കെ ഇനി ഇവിടെ വരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംസാരിച്ചുകൊണ്ട് ഞാൻ വരികയാണ് കേട്ടോ. ഇനി കുറച്ച് അപ്പുറത്ത് നല്ല സ്ഥലങ്ങൾ, ഇതിന്റെ ബാലൻസ് അപ്പുറത്തും ഉണ്ടെന്ന് ഞാൻ ആദ്യമായിട്ട് പോവുകയാണ്. അപ്പൊ ഇങ്ങോട്ട് കയറി വന്നപ്പോ ഇവിടെ കമ്മലും മാലയും വളയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ എനിക്കൊരു ലവ് ചിഹ്നം കിട്ടി. അത് കണ്ടപ്പോ എനിക്ക് നല്ല രസമുണ്ട്. ഞാൻ വാങ്ങി കേട്ടോ. തുച്ഛമായിട്ടുള്ള ക്യാഷ് തന്നെയാണ്. പിന്നെ തൊപ്പി, പലവിധം തൊപ്പികളുണ്ട്, കണ്ണടയുണ്ട്. എന്റെ കണ്ണുകൾ കുറച്ച് നേരത്തേക്ക് പെണ്ണല്ലേ, അപ്പൊ അങ്ങോട്ട് തന്നെ കമ്മലും മാലയും കണ്ണടയൊക്കെ കണ്ടപ്പോൾ എനിക്ക് അങ്ങോട്ട് തോന്നി കുറച്ച് സാധനങ്ങൾ അങ്ങനെ വാങ്ങിക്കാന്ന്. അതൊക്കെ കുറച്ച് വാങ്ങി അവിടെ തന്നെ വെച്ചിട്ട് ഞങ്ങൾ വീണ്ടും അങ്ങോട്ട് യാത്ര തുടങ്ങുകയാണ്. അപ്പോൾ ഞാൻ കണ്ണട വെച്ചപ്പോൾ അവിടുത്തെ ആ കുട്ടി ഒരു കണ്ണാടിയും കൂടെ എടുത്തു തന്നു. ചേച്ചി ഒന്ന് നോക്കിക്കുക, നല്ല സ്റ്റൈലും കണ്ണടയാണ്. അവർക്ക് വിൽപ്പന നടക്കണ്ടേ, എങ്കിലും അവൻ തന്ന അവന്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ഞാൻ ആ കണ്ണട വാങ്ങി നോക്കി. പിന്നെ എനിക്ക് ഐസ്ക്രീം കുടിക്കണമെന്നും എൻ്റെ കൂടെ വന്ന ക്യാമറാമാനും ഒരു ഐസ്ക്രീം വാങ്ങിക്കൊടുക്കണമെന്നൊക്കെ ഭയങ്കര ചൂടാ കേട്ടോ. അപ്പോൾ ഞാൻ അവനും ഒരു ഐസ്ക്രീം വാങ്ങിക്കൊടുത്തിട്ട് ഞങ്ങൾ രണ്ടുപേരും ഒരു പാലമുണ്ട് കേട്ടോ, ആ പാലത്തിൽ കൂടെ ഞങ്ങൾ അങ്ങനെ നടക്കുക. കാര്യവും പറഞ്ഞ് നല്ല രസമുണ്ട്. ഒരുപാട് ആൾക്കാർ കുളിക്കാനും അവിടെ ഒത്തിരി പേരുണ്ട്. എന്തായാലും ഞാൻ തുണിയും കൊണ്ട് തന്നെയാണ് ഞാൻ വന്നത്. ഇപ്രാവശ്യം ഞാൻ ഡ്രസ്സും കരുതി കയ്യിൽ, ഇവിടെ വന്നിട്ട് കുളിക്കണം എന്നൊക്കെ കരുതി തന്നെയാണ് ഞാൻ വന്നത്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഇവിടെ എല്ലാവരും ആൺ പെൺ ഭേദമൊന്നും ഇല്ലാതെ എല്ലാ ആൾക്കാരും അവരവരെ ഇഷ്ടത്തിന് ആ വെള്ളത്തിൽ കിടന്ന് നീന്തി കളിച്ച് കുളിക്കുന്നുണ്ട്. അതൊരു എന്റർടൈൻമെന്റ് തന്നെയാണ്. അവിടെ എന്തിനാണ് വിവേചനം, എല്ലാവരും നന്നായിട്ട് ആസ്വദിക്കാൻ തന്നെയാണ് അവിടെ വന്നിട്ടുള്ളത്. ആ വെള്ളത്തിന്റെ അരുവിയും ആ ഒരു ഇത് കണ്ടോ? ഞാൻ അങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു ആനയെ കണ്ടു. അപ്പോൾ ആനയുടെ അടുത്ത് പോകാമെന്ന് വേണ്ടി ഞാൻ അവിടെ എത്തിയപ്പോൾ ആനയുടെ പാപ്പാനോട് ഞാൻ ചോദിച്ചു, ആനയുടെ പേരെന്തുവാ എന്ന് ചോദിച്ചപ്പോൾ അമ്മുക്കുട്ടി എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മുക്കുട്ടിയും ബിന്ദുക്കുട്ടിയും തമ്മിൽ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ആനയൊന്ന്, പേടിയുണ്ട് മനസ്സിൽ, എങ്കിലും ഞാനൊന്ന് തൊട്ടു. അപ്പോൾ പാപ്പാനും കൂടെ പറഞ്ഞു, എന്നാ ചേച്ചി ഒന്ന് തൊട്ടോ, പേടിക്കാനൊന്നുമില്ല, അത് അമ്മുക്കുട്ടി ഒന്നും ചെയ്യത്തില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വീണ്ടും എനിക്ക് ആനയെ ഒന്ന് തൊടാനുള്ള ഒരു പൂതി കൊണ്ട് ഞാൻ വീണ്ടും ആനയുടെ അടുത്ത് പേടിച്ചാണെങ്കിലും ഞാൻ വന്നു. എനിക്ക് പേരിഷ്ടമായി കേട്ടോ, അമ്മുക്കുട്ടിയെന്നും. പിന്നെ ഞങ്ങൾ വീണ്ടും എൻ്റെ ഡ്രസ്സൊക്കെ എടുത്തും കൊണ്ട് കുളിക്കാനായിട്ട് കടവിലോട്ട് വന്നു. എന്തായാലും ഞാൻ ഡ്രസ്സും കൊണ്ട് വന്നതല്ലേ. അപ്പോൾ എനിക്ക് ഈ വെള്ളച്ചാട്ടമൊക്കെ, ഈ നീര് ഉറവയൊക്കെ കണ്ടപ്പോഴേ ഇവിടെ ലേഡീസൊക്കെ ഒത്തിരി പേര് നിന്ന് കുളിക്കുക. അപ്പം എനിക്കും കുളിക്കാൻ തോന്നി. ഞാൻ അങ്ങനെ കുളിക്കാനായിട്ട് ഇറങ്ങി. പേടിയുണ്ട്, കാരണം ചെറിയ ആറ്റിൽ അങ്ങൊക്കെ കുളിച്ചിട്ട് ഇവിടെ വന്ന് വലിയൊരു ഇത് കണ്ടപ്പോഴേ എനിക്ക് ഒരു ഇത്, അതായത്
നല്ല വെള്ളപ്പാച്ചില. ഒഴുകി പോകുകയാണെങ്കിൽ നീന്താൻ പോലും പറ്റാത്തൊരു സ്പേസ് എന്നാ പറയുന്നത്. അങ്ങ് പൊയ്ക്കോളും, അതിന്റെ പാട്ടിൽ അങ്ങ് പൊയ്ക്കോളും. അതുകൊണ്ടൊരു ഉൾഭയം ഉണ്ടായിരുന്നു. എങ്കിൽ പോലും കുളിക്കാതെ പോകുന്നത് ശരിയല്ലല്ലോ. കാരണം ഞാൻ കുളിക്കാൻ തന്നെ തീരുമാനിച്ച് വന്നതായതുകൊണ്ട് ഞാൻ കുളിക്കാൻ ഇറങ്ങി. പേടി കൂടാതെ തന്നെ നല്ല ആസ്വദിച്ച്. പിന്നെ എൻ്റെ അടുത്ത് ആൾക്കാരും ഉള്ളതുകൊണ്ട് എനിക്കൊരു ധൈര്യം ഉണ്ടായിരുന്നു. ഒരുപാട് പേര് അവിടെ പോയിട്ട് പരിചയമായി കേട്ടോ. ഒത്തിരി ആൾക്കാർ പരിചയമായി. തമിഴ്നാട്ടിൽ നിന്നല്ല, കൂടുതലും കേരളത്തിൽ നിന്ന്, നമ്മുടെ നാട്ടിൽ നിന്നുള്ള ആൾക്കാർ തന്നെയാണ് അവിടെ കൂടുതലും നിന്നത്. അപ്പോൾ എനിക്കും അത് സംസാരിക്കാനും അവരോട് കളി പറയാനും ചിരിക്കാനും ഒക്കെ എനിക്കും പറ്റി. അങ്ങനെ ഞാൻ ഒരുവിധം കുളിച്ചിട്ട് ഇനി കുളിയൊക്കെ കഴിഞ്ഞ് വീട്ടിലോട്ട് പോകാനായിട്ട് റെഡിയായി കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അടുത്ത് ഞാൻ നിങ്ങളുടെ മുൻപിൽ പുതിയ വിശേഷങ്ങളുമായി ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും